LINU'S കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് അടയാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ടുള്ള അടയാണ്. സാധാരണ റേഷൻ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ആദ്യം നമുക്ക് അട തയ്യാറാക്കാനുള്ള മാവ് റെഡിയാക്കാം. 2 കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു 1.25 കപ്പ് വെള്ളമാണ്. അപ്പോൾ നിങ്ങൾ വെള്ളം ചേർക്കുമ്പോൾ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. നന്നായിട്ടൊന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ അട തയ്യാറാക്കാനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. അട തയ്യാറാക്കാൻ വേണ്ട തേങ്ങയും ശർക്കരയും ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇനി ഈ തേങ്ങയും ശർക്കരയും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് അട തയ്യാറാക്കാം. പരത്തുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ വെള്ളം തൊട്ടിട്ട് വേണം പരത്തിയെടുക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി തേങ്ങയും ശർക്കരയും ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു സൈഡ് മടക്കി കൊടുക്കാം. ഇപ്പോൾ അട പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. മൺചട്ടി തന്നെ വേണമെന്നില്ല, നോൺ സ്റ്റിക്ക് പാൻ എടുത്താലും മതി. അപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു.